ചേട്ടനെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഹാപ്പി വിഷു. അപ്പൊ ഇന്ന് നമ്മള് വിഷു ഡേ സെലിബ്രേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇന്ന് നമ്മള് വീട്ടിൽ ചെയ്യുന്ന പൂജകളും മറ്റേ വിഷുക്കഞ്ഞി വയ്ക്കുന്നതും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. ഇതൊക്കെ ഇന്നലത്തെ രാത്രിത്തെ ആഘോഷമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി ആഘോഷിച്ച പടക്കങ്ങളൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആഘോഷങ്ങളാണ് ഞങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഞങ്ങൾ രാവിലെ കണി കണ്ട ശേഷം പൂജ ചെയ്യണതാണ് ഇത് കാണുന്നത്. അച്ഛനാണ് പൂജ ചെയ്യുന്നത്. ഞങ്ങൾ രാവിലെ പടക്കം പൊട്ടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ ഏതൊക്കെ പടക്കമാണ് ഉള്ളതെന്ന് കാണിച്ചുതരാം. ആദ്യം ഉള്ളത് കുറച്ച് മത്താപ്പാണ്. റോബിൻ പ്രിൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നുള്ളത് പൂക്കുറ്റിയാണ് കേട്ടോ. ഒരു വലിയ പാക്കറ്റ് മുഴുവൻ പൂക്കുറ്റി വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് പൂക്കുറ്റി. ഇനി കുറച്ച് പെൻസിൽ തിരികളുണ്ട് കേട്ടോ. നമ്മൾ പെൻസിൽ ഈ കമ്പിത്തിരി പോലത്തെ പെൻസിലുകളില്ലേ, അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നുള്ളത് ഈ ഒരു ഇതാണ്, ഗ്രീൻ ഷവേഴ്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പൂക്കുറ്റി പോലെ തന്നെയാണ് കേട്ടോ, പക്ഷെ ഒരു ഗ്രീനിഷ് കളറിലാണ് വരുന്നത്. ഇത് ചക്രമാണ്. ഇത്രയും ചക്രമാണുള്ളത്. ഇനി നമ്മൾക്കുള്ളത് ഈ ഒരു സ്റ്റാർവിൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഇത് നമ്മൾ മേലെ പോയിട്ട് പൊട്ടുന്ന തരം പടക്കമാണ്. ഇത് സ്കൈ ഷോട്ടാണിത്. ഇനിയുള്ളത് സിൽവർ സ്റ്റാർ എന്ന് പറഞ്ഞ ഈ ഒരു കമ്പിത്തിരിയാണുള്ളത്. പിന്നെ ടോപ്പ് ഗൺ എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു ചൂരലുണ്ടല്ലോ, ചൂരൽ ഇതിൻ്റെ ബാക്കിൽ കുത്തിയിട്ടാണ് ഞങ്ങൾ ഇതിനെ പൊട്ടിക്കുന്നത്. കാരണം ഇത് കയ്യിൽ പിടിക്കാൻ, അപ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ച് തീർന്നപ്പോഴേക്കും അപ്പച്ചനും അമ്മമ്മയും ഇങ്ങോട്ട് എത്തി. അപ്പോൾ അമ്മമ്മ ഇവിടെ വിഷുക്കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷുക്കഞ്ഞി ഉണ്ടാക്കിയ ശേഷം അച്ഛൻ ഇവിടെ പഞ്ചാമൃതം ഉണ്ടാക്കുകയാണ് കേട്ടോ. അച്ഛൻ ഏത് ആഘോഷം ഉണ്ടെങ്കിലും പഞ്ചാമൃതം ഉണ്ടാക്കാതെ വിടില്ല.
അച്ഛന് അച്ഛൻ നന്നായി പഞ്ചാമൃതം ഉണ്ടാക്കും. അപ്പോൾ അതുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തതിന് ശേഷം അച്ഛൻ നന്നായിട്ടിട്ട് മിക്സ് ചെയ്തു കേട്ടോ. പഴവും വെല്ലവും കാഷ്യു നട്ട്സും ആ വക സാധനങ്ങളെല്ലാം ഇട്ട് നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അച്ഛൻ. അപ്പോൾ ഇനി പഞ്ചാമൃതം വെച്ചിട്ട് ഒന്നുകൂടെ പൂജ ചെയ്യാൻ കേട്ടോ അച്ഛൻ. അച്ഛൻ എപ്പോഴും അങ്ങനെ രണ്ട് പൂജ ചെയ്യും. രാവിലെ എണിച്ചത് ഒരു പ്രാവശ്യം, കണി കണ്ട ശേഷം ഒരു പൂജ ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിത്തെ പടക്കം പൊട്ടിക്കലാണുള്ളത്. രാവിലത്തെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ രാത്രിത്തെ പടക്കം പൊട്ടികളുടെ കാഴ്ചകൾ കാണാം. അപ്പോൾ രാത്രിത്തെ പടക്കം പൊട്ടിക്കലിന് നമ്മുടെ നെയ്ബേഴ്സും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. നീ ഒരു സ്ഥലത്ത് നിന്നു. മേഘം കൊളുത്തട്ടെ, മേഘം കൊളുത്തട്ടെ. ഫ്രണ്ട്സ്, ഇവിടെ ഒരാളുണ്ടല്ലോ. അച്ഛൻ ചകിരിച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു ചെടിക്ക് ഇടാൻ. അതിൻ്റെ ഉള്ളിലോട്ടാണ് കയറിയിരിക്കുന്നത് പേടിച്ചിട്ട്. റോക്കി, അത് ഭയങ്കര വലുതായി. എനിക്ക് down